ഹലോ ഫ്രണ്ട്സ്, കൊച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായല്ലേ നമ്മൾ കണ്ടിട്ട്. ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഈ ആഴ്ചയിൽ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡേ ഇൻ മൈ ലൈഫുമായിട്ടാണ്. പിന്നെ ഒരു കുക്കിംഗ് വീഡിയോയും ഉണ്ട്, പിന്നെ ക്ലീനിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് ഞങ്ങളുടെ സന്തോഷങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ നമുക്കൊരു ചായ ഇട്ട് കുടിക്കാം. ഞാൻ ഓൾറെഡി നടന്നിട്ട് ഒക്കെ വന്നതാണ്. മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു, വെള്ളം കുടിച്ചു. അതിനുശേഷം ചായ ഉണ്ടാക്കുകയാണ്. ഇനി ഞാൻ ചായ ഉണ്ടാക്കി ഹസ്ബൻഡിനൊക്കെ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മക്കൾ നല്ല ഉറക്കത്തിലാണ്. അവർ എഴുന്നേറ്റിട്ട് വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് അവരെ റെഡിയാക്കി ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട അത്യാവശ്യമുണ്ട്. മലപ്പുറം വരെ പോകണം. അപ്പം ഇതാണ്ട് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇനിയും അരി അടുപ്പത്തിടാം. ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേന് അതൊന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ചതിന് ശേഷം ചാക്സൺ കുക്കറിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഇറക്കി വെച്ച് അടച്ചു വെക്കാം. അതിനുശേഷം ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനെ അത് വെന്ത് വരത്തുള്ളൂ. അപ്പം ബാക്കി ഒക്കെ ചൂടാക്കിയൊക്കെ വെക്കാനുണ്ട്, അതൊക്കെ ചെയ്യാം. സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദോശയും ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. കാര്യം മാവൊക്കെ അരച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ദോശ ഉണ്ടാക്കി, സാമ്പാറും ദോശയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് മോളിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളി, സവോള, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങ പിഴിഞ്ഞത്. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. തേങ്ങ പിഴിഞ്ഞെടുക്കണം. 1-ാം പാലും 2-ാം പാലും മാറ്റി വെക്കണം. അങ്ങനെ ഞാൻ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് അത് വറുത്തെടുത്തു. ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി, അത് ഒത്തിരി മുരിഞ്ഞു പോകണ്ട. പിന്നെ നമുക്ക് ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഏലക്ക, ഗ്രാമ്പൂ, പട്ട ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റണം. എന്നിട്ട് അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിനകത്തോട്ട് സവോള ഇടണം. സവോള ഇട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം. ഓൾറെഡി നമ്മൾ മീനിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ഇതിനകത്ത് ഇടാൻ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകണ്ട. ഇതിന് ഇങ്ങനെ തന്നെ തക്കാളി കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പം ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർക്കണം. കറിവേപ്പിലയും കൂടി ചേർത്ത് ഞാൻ ഒന്നുകൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഏകദേശം ഒരു പരുവമായി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല. ഇതെല്ലാം കുറഞ്ഞ അളവിൽ മാത്രം മതി. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മതി, കുരുമുളക് 1/2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂൺ. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് 2-ാം പാല് ചേർത്ത് അത് തിളപ്പിക്കണം. 2-ാം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. അപ്പം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ തിളപ്പിക്കുകയാണ്. നല്ലപോലെ തിളച്ചോട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് അതിനുള്ളിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ഞാൻ വേവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് 2 പച്ചമുളക് ഞാൻ കീറിയിട്ടു. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് 1-ാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അധികം വേവേണ്ട ആവശ്യമില്ല. കാര്യം ഓൾറെഡി നമ്മൾ വറുത്തെടുത്തിട്ടുള്ള മീനാണ്. അപ്പം അതിനുള്ളിലേക്ക് കുറച്ച് ഗരം മസാല ഞാൻ
ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കൂടി ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. മക്കളെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ പോവാണ്. മലപ്പുറത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഉച്ച കഴിയും തിരിച്ചു വരുമ്പോൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് മക്കളെയും കൊണ്ട് ഞങ്ങൾ എവിടെയും ഇറങ്ങിയില്ല. ഇവിടുന്ന് നേരെ പോയിട്ട് അവിടെ ചെന്നിട്ട് തിരിച്ച് അതുപോലെ തന്നെ ഞങ്ങൾ കാറിന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. എന്തായാലും അവർക്ക് നാടൊക്കെ ഒന്ന് കാണാൻ പറ്റി. കാര്യം ഇത്രയും ദിവസം അവർ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥികൾ. കുറേ മീനുകളുണ്ട്, ചെറിയ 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 മീനുകൾ. അപ്പം അക്വേറിയം ഓൾറെഡി ഉണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങളിപ്പം മേടിച്ചിട്ട മീനാണ്. മക്കളൊക്കെ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്, അതിൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും പേര് ഇട്ടിട്ടുണ്ട് അവർ. എന്തൊക്കെയാണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അവരിങ്ങനെ അതിൻ്റെ കൂടെ കളിയും സംസാരമൊക്കെയാണ്. ഭയങ്കര കളിയാണ് അതിൻ്റെ അടുത്ത് നിന്നിട്ട്. ഇനിയിപ്പം വഴക്കൊന്നും ഇല്ലാതെ കുറച്ച് നേരം നിൽക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ജോലി ചെയ്യാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുണ്ട്. വന്നിട്ട് ടൈമില്ല, റെസ്റ്റ് എടുക്കാനൊന്നും ടൈമില്ല. അപ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ വീട്ടിൽ സാധാ ഉപയോഗിക്കുന്ന പാത്രം കഴുകാനെടുക്കുന്ന ലിക്വിഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെടുത്തിട്ട് നല്ലപോലെ സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ ഒന്ന് തേച്ച് ഉരച്ച് കൊടുക്കണം. അതിൻ്റെ അകത്തേക്ക് ചെളിയൊക്കെ ഒന്ന് പോകണം. അതിന് ശേഷം വിനാഗിരി, സ്വല്പം വിനാഗിരി എടുത്ത് ഒരു വെള്ളത്തിലൊഴിച്ചിട്ട് അതിനകത്ത് തുണി മുക്കി അതെല്ലാം ഒന്ന് തുടച്ച് കൊടുക്കണം. ആ ഫ്രിഡ്ജിനകം മുഴുവൻ തുടച്ച് 2-3 പ്രാവശ്യം നമുക്ക് തുടച്ച് അതിനകത്തെ ആ സോപ്പിൻ്റെ അംശമൊക്കെ കളയാം. ആ വിനാഗിരിയുടെ മണവും കിട്ടും. പിന്നെ അണുക്കളൊക്കെ നശിക്കാൻ നല്ലതാണ്. പിന്നെ അതിനകത്തെ ആ ഗ്ലാസ്സുകളും മറ്റും ഞാനെല്ലാം കഴുകി വെക്കുന്നുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കി അതിനകത്ത് ഞാൻ സെറ്റ് ചെയ്തു. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട് ഫ്രിഡ്ജ്. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ അതിനകത്തോട്ട് എടുത്ത് വെക്കാം. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, എല്ലാം ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട് ക്ലീൻ ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് തൂത്തുവായിരുന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് തൂത്തെടുക്കുകയാണ്. മക്കളുടെ കളിക്കുന്ന സാധനങ്ങളും പിന്നെ കുറേ പേപ്പറുകളും ഒക്കെ അവർ എല്ലാ റൂമിലും കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് തൂത്തുവാരി എടുത്ത് കളയുകയാണ്. മുഴുവൻ എല്ലാ റൂമും ഒന്ന് തൂത്തെടുത്തു. അവർ അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർട്ടൂൺ കാണുന്നു. കാര്യം രാവിലെയൊക്കെ അവർ യാത്രയിലൊക്കെ ആയിരുന്നതുകൊണ്ട് വീട്ടിൽ ഇരിക്കാൻ ടൈം കിട്ടിയില്ല. ഇന്ന് ഓൺലൈൻ ക്ലാസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരിരുന്ന് കാർട്ടൂൺ കാണുകയാണ്. ഞാനെന്തായാലും റൂമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ബെഡൊക്കെ റെഡിയാക്കിയിട്ടു. കിച്ചണിലോട്ട് വന്നു. കിച്ചണും കൂടെ തൂത്ത് വാരിയിട്ട് നമുക്ക് കപ്പ പുഴുങ്ങാനിടാം. രാത്രിയിൽ ഇന്ന് കപ്പയാണ്. ഇവിടെ എല്ലാവർക്കും കപ്പ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് രാത്രിയിൽ കപ്പ പുഴുങ്ങാൻ വെച്ചു. നല്ല ചൂടോടെ ഇനിയിപ്പോൾ കപ്പ എടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. ഞങ്ങൾ ഓൾറെഡി ആഹാരമൊക്കെ കഴിച്ചു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കിച്ചണിലെല്ലാം ക്ലീൻ ചെയ്തിട്ടു. അതിന് ശേഷം ഇനിയും പ്രെയറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് 2 ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും. അപ്പം നല്ലൊരു കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും
Bye bye. Take care.